സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് പീരുമേട് എം എൽ എ വാഴൂർ സോമനും പേഴ്സണൽ സ്റ്റാഫും വഞ്ചിച്ചുവെന്ന് ആരോപണം. പി എസ് സി വഴി എച്ച് എസ് എ അധ്യാപക ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പേഴ്സണൽ സ്റ്റാഫും ആർ വിനോദ് 3 ലക്ഷം വാങ്ങിയെന്നാണ് പരാതി. ഇടുക്കി ഏലപ്പാറ സ്വദേശിയുടെ പരാതിയിൽ സി പി ഐ ജില്ലാ നേതൃത്വം നടപടിയെടുത്തെങ്കിലും വിനോദ് ഇപ്പോഴും എം എൽ എയുടെ സ്റ്റാഫായി തുടരുകയാണ്. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ്. സുതാര്യത അത് ഭരണമുന്നണിയുടെ വിശ്വാസ്യതയെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. എന്നാൽ പീരുമേട്ടിലെ സി പി ഐ നേതൃത്വത്തിന് എല്ലാം തിരിച്ചാണ്. ഇവിടെ വേലി തന്നെ വിളവ് തിന്നുകയാണ്. സംഭവം നടക്കുന്നത് 2018 എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ എഴുത്തു പരീക്ഷ റാങ്ക് ലിസ്റ്റ് പുറത്തുവരുന്നു. വിശ്വകർമ്മ വിഭാഗത്തിൽ ഇടുക്കി ഏലപ്പാറ സ്വദേശി സിന്ധുമോൾ ഒന്നാമതെത്തി. അപ്പോഴാണ് വിജയകുമാർ എന്ന അച്ഛന്റെ സുഹൃത്തിന്റെ കടന്നുവരവ്. പണം കൊടുത്താൽ ഏത് തസ്തികയിലും ജോലി കിട്ടുമെന്നായിരുന്നു വാഗ്ദാനം. അപ്പോൾ ഈ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് കണ്ടിട്ട് ഇവിടെയുള്ള ഒരു എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തായ വിജയകുമാർ പറഞ്ഞായിരുന്നു, ഇതെല്ലാം പാർട്ടിക്കാരാണ് ജോലിയൊക്കെ മേടിച്ചു തരുന്നത്, അല്ലാതെ നമ്മൾ ലിസ്റ്റിൽ കിടന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് നിങ്ങളെ ഞാൻ പാർട്ടിക്കാരെ പരിചയപ്പെടുത്താം, അവരെ പോയി കാണാമെന്നും പറഞ്ഞ് എൻ്റെ അച്ഛനെ കൊണ്ട് വിജയകുമാർ ഈ സി പി ഐയുടെ പീരുമേട് മണ്ഡല സെക്രട്ടറി ചന്ദ്രൻപിള്ള സാറിൻ്റെ കുമ്പളിയിലുള്ള വീട്ടിൽ പോവുകയും അദ്ദേഹം പറയുന്നത് പാർട്ടിക്കാരാണ് ചേട്ടാ എല്ലാവർക്കും പൈസ ഇത് ജോലി മേടിച്ച് കൊടുക്കുന്നത്, അതുകൊണ്ട് മോക്ക് ഞങ്ങൾ ജോലി ശരിയാക്കി തരാം, അതുകൊണ്ട് കുറച്ച് പൈസയൊക്കെ ചിലവാകും എന്നെല്ലാം പറഞ്ഞു. കുറേ ആൾക്കാർ ഇങ്ങനെയൊക്കെ വന്ന് നമ്മുടെ ഷോപ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു, അതുപോലെ നിങ്ങൾക്കും കുറച്ച് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ, ഞങ്ങൾക്കും ഇതുപോലെ കുറേ പൈസ സ്ഥലക്കേസിലൊക്കെ, സ്ഥലത്തിൻ്റെ കേസിലും ഒരു മാവേലി സ്റ്റോറിൻ്റെ കേസിലുമൊക്കെ കുറേ പൈസ പോയെന്ന് കുറേ ആൾക്കാരൊക്കെ വന്ന് നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കും ശരിക്കും മനസ്സിലായത് നമ്മളും തട്ടിപ്പിനിരയായിരുന്നു. പീരുമേട്ടിലെ സി പി ഐ നേതാക്കളായിരുന്നു വിജയകുമാറിന്റെ ഈ ഉറപ്പിന് പിന്നിൽ. വാഗ്ദാനം വിശ്വസിച്ച സിന്ധുമോള് ഏലപ്പാറ ഐശ്വര്യ ജ്വല്ലറിയിൽ വെച്ച് പല തവണയായി കൈമാറിയത് 3 ലക്ഷം രൂപ. കൈപ്പറ്റിയതാകട്ടെ അന്നത്തെ മണ്ഡലം സെക്രട്ടറി ചന്ദ്രപിള്ളയും മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആർ വിനോദും. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞതോടെ ചതി വ്യക്തമായി. അപ്പോഴേക്ക് വിനോദ് വാഴൂർ സോമൻ എം എൽ എയുടെ പി എ ആയി. പണം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും കൈമലർത്തി. പരാതിയുമായി എം എൽ എയെ കണ്ടപ്പോൾ വാഴൂർ സോമന്റെ പങ്കിനെക്കുറിച്ചും സംശയം ജനിപ്പിക്കും വിധമായിരുന്നു മറുപടി. നിലവിൽ ഇപ്പോൾ ആർ വിനോദ് പീരുമേട് എം എൽ എയുടെ പി എ ആയി തുടരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട എം എൽ എയുടെ ഈ വിഷയത്തെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്? എം എൽ എയുടെ വിഷയത്തെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ റാങ്ക് ലിസ്റ്റൊക്കെ തീരാറായ സമയത്ത് എം എൽ എയുടെ ഓഫീസിൽ പോയി. ആ സമയത്ത് ആർ വിനോദ് അവിടെ എം എൽ എയുടെ പി എ ആയിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ എം എൽ എയോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സാറേ ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് ജോലി മേടിച്ചു തരാമെന്നും പറഞ്ഞ് ഇവരോട് പൈസ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എം എൽ എ പി എസ് സി ഓഫീസിലേക്ക് വിളിച്ചു, പി എസ് സി അങ്ങ് തിരുവനന്തപുരത്തേക്ക് വിളിച്ചിട്ട് ഇതുപോലെ ചോദിച്ചു, എന്താ നിങ്ങൾ നിയമനമൊന്നും നടത്താത്ത, നമ്മുടെ പിള്ളേരൊക്കെ ഇതിലുണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, സാറേ നിയമനമൊക്കെ നടത്താം, ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ അല്ലേ. അപ്പോൾ സാറും പറഞ്ഞു നിങ്ങൾക്ക് ജോലി മേടിച്ച് തരാം. എം എൽ എയും വിനോദും കൂടെ നമ്മുടെ സ്റ്റാൻഡിലൊക്കെ ഇവരുടെ പാർട്ടി പരിപാടികളൊക്കെ വരുമ്പോൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പറഞ്ഞു അവർക്ക് ജോലി കിട്ടും, ഇപ്പോൾ ഉടനെ തന്നെ കിട്ടും, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ വിശ്വസിച്ചിരുന്നു. ആഗ്രഹിച്ച ജോലിയും സ്വരുക്കൂട്ടിയ പണവും പോയതോടെ ഗതികെട്ട് സിന്ധുമോൾ സി പി ഐ ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകി. പണം വാങ്ങിയ രണ്ട് നേതാക്കളെയും തരം താഴ്ത്തിക്കൊണ്ടായിരുന്നു പാർട്ടി നടപടി. പാർട്ടി നടപടി നേരിട്ടെങ്കിലും ഇരുവരും തമ്മിലുള്ള കുടുംബ ബന്ധത്തിന്റെ കൂടി ബലത്തിൽ വിനോദ് ഇപ്പോഴും എം എൽ എയുടെ വലം കൈയായി തുടരുകയാണ്. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണിത്. വിജയകുമാറിനെ ഇടനിലക്കാരനാക്കിയും അല്ലാതെയും സി പി ഐ നേതാക്കൾ നടത്തിയ പല തട്ടിപ്പുകളും ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് കൃഷ്ണപ്രസാദിനൊപ്പം റിപ്പോർട്ടർ അഞ്ജു ജയപ്രകാശ്, ഇൻ റിപ്പോർട്ടർ തിരുവനന്തപുരം.